ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്യൂട്ടി കൺസേൺഡ് ആയിട്ടുള്ള എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ കൂടി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു ഇത്. ആൻഡ് ഇന്ന് ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഭയങ്കര ഈസി ആൻഡ് ക്വിക്കായിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഫസ്റ്റ്ലി ഞാൻ ഒരു സീറമാണ് അപ്ലൈ ചെയ്യുന്നത്, ഒരു ഹെയർ സിറം. അപ്പോൾ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണിത്, ലോറിയലിൻ്റെ. ജസ്റ്റ് ഹെയർ ഫുള്ളൊന്ന് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് റാൻഡമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ ഇനി ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോവാണ്. സോ സ്റ്റൈൽ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ ഹെയർ 2 പാർട്ടീഷൻ ആക്കും. ആൻഡ് ദെൻ ഒരു ഹെയർ പിൻ വെച്ചിട്ട് വൺ സൈഡിലെ ഹെയർ സെക്യൂർ ചെയ്ത് വെക്കും. ഹെയർ സ്റ്റൈലിന് എൻ്റെ ഗോ ടു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഗാരോൻ്റെ വോളിമൈസർ ഹെയർ ഡ്രയർ ആണ്. ഇതിൽ 2 സ്പീഡ് സെറ്റിങ്സും 3 ഹീറ്റ് സെറ്റിങ്സും ഉണ്ട്. അതുപോലെ തന്നെ ആക്ടിവേറ്റഡ് ചാർക്കോൾ ബ്രിസിൽസ് ആണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്കിപ്പോൾ റാൻഡംലി എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ക്വിക്കായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഹെയർ സെറ്റ് ചെയ്ത് പോകണമെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇതിൽ 360 ഡിഗ്രി എയർ ഫ്ലോ വെൻസ് ആണ് കേട്ടോ, ഹീറ്റ് ഈവൻലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഒരു മീഡിയം ടെമ്പറേച്ചറിൽ ലോ സ്പീഡ് ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ്ലി ക്രൗൺ പോർഷനിൽ നിന്ന് എൻ്റെ ഹെയർ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് താഴേക്ക് വരുമ്പോൾ കുറച്ചൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, സോ ദാറ്റ് കറക്റ്റായിട്ട് ആ ഒരു ബ്ലോ ഡ്രൈഡ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ സെറമിക് ടോമലൈൻ കോട്ടിംഗ് ആണുള്ളത്, അതുകൊണ്ട് തന്നെ ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഹെയർ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു ടെക്സ്ചർ ഭയങ്കര അടിപൊളിയായി കാണാൻ വേണ്ടിയിട്ട്. ഇത് എത്ര ലെങ്ത് ഉള്ള ഹെയർ ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ പവർ കൺസപ്ഷനാണ്. വെറും 1200 വാട്ട്സ് മാത്രമേ ഉള്ളൂ. എൻ്റെ ഹെയർ നിങ്ങൾക്ക് കാണാം, ഇത് കുറച്ച് വേവി ടെക്സ്ചറാണ് കേട്ടോ. ബട്ട് എനിക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഇഷ്ടം. സോ അതുകൊണ്ട് തന്നെ ഞാനിത് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു 2 ടൈംസ് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈസിലി ആ ഒരു സ്ട്രെയിറ്റ് ടെക്സ്ചറും നല്ലൊരു ബ്ലോ ഡ്രൈഡ് ഇഫക്റ്റും കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ഹെയർ നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽഡായിട്ട് കിടക്കുകയും ചെയ്യും. സോ നമുക്ക് വേറെ കാര്യമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല, ജസ്റ്റ് ഈ ഒരു ബ്രഷ് എടുക്കുക ആൻഡ് ദെൻ നല്ല രീതിയിലൊന്ന് ബ്രഷ് ചെയ്യുക ഹെയർ. സോ ഇറ്റ്സ് ഡൺ. നിങ്ങളുടെ ഹെയർ നല്ല വോള്യൂം കൂട്ടാനാണെങ്കിലും നല്ലൊരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിലും ഒക്കെ. അതുപോലെ ഇറ്റ്സ് എ ഡ്രയർ ഓൾസോ. സോ നമുക്ക് ആഫ്റ്റർ ഹെയർ ഷവർ നന്നായിട്ട് നമുക്ക് ഹെയർ ഡ്രൈ ചെയ്യാനും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഒരു സെക്ഷൻ ഓഫ് ഹെയർ ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് കാണാൻ പറ്റില്ല. എൻ്റെ ക്രൗൺ ഏരിയയൊക്കെ നല്ല വോളിമൈസ്ഡ് ആയി. സോ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.